കിരാത വൃത്തം കടമനിട്ട രാമകൃഷ്ണൻ. കിരാതവൃത്തം എന്നാൽ കാട്ടാളന്റെ ചുറ്റുപാട് അല്ലെങ്കിൽ പരിസരം എന്നാണ്. കാടിനെ ആളുന്നവനാണ് കാട്ടാളൻ. കാടിനെ മനസ്സിലും ശരീരത്തിലും ആവാഹിക്കുന്നവൻ. കാടിന്റെ ഐശ്വര്യങ്ങളെയും സമൃദ്ധിയെയും കവരുന്ന പരിഷ്കൃത സമൂഹത്തിനെതിരെയുള്ള നഷ്ടപ്പെട്ടവരുടെ ഉയർത്തെഴുന്നേൽപ്പാണ് കിരാതവൃത്തത്തിലൂടെ കടമനിട്ട ആവിഷ്കരിക്കുന്നത്. പടയണി എന്ന കലാരൂപത്തിലെ ഭൈരവി കോലത്തിൽ നിന്നാണ് നെഞ്ചത്തൊരു പന്തവും കുത്തിവരുന്ന കിരാതവൃത്തത്തിലെ കാട്ടാളന്റെ താളവും ദൃശ്യചാരുതയും കടമനിട്ട കണ്ടെടുത്തിട്ടുള്ളത്. തങ്ങളുടെ ആവാസ വ്യവസ്ഥയിൽ കടന്നുകയറ്റം നടത്തിയവരോടുള്ള പ്രതിഷേധമാണ് കാട്ടാളന്റെ മനസ്സിൽ രോഷാഗ്നിയായി പടരുന്നത്. അമ്പേറ്റ കരിമ്പുലിയെപ്പോലെ, ഉരുൾപൊട്ടിയ മാമല പോലെയും ഭൂമിയാകെ ഉലയ്ക്കുന്ന മട്ടിലാണ് കാട്ടാളൻ അലറുന്നത്. കടലിന്റെ പോലും വേര് പറിച്ചെടുക്കാൻ തക്ക ശക്തിയോടെയാണ് കാട്ടാളൻ കുതിർന്നത്. വികസനത്തിന് വേണ്ടിയും സ്വാർത്ഥപരമായ നേട്ടത്തിന് വേണ്ടിയും പ്രകൃതിയിൽ നടത്തുന്ന കടന്നുകയറ്റങ്ങളുടെ പേരിൽ കാടിന്റെ മക്കൾ തങ്ങളുടെ ജീവിത പരിസരത്തു നിന്നും പുറത്താക്കപ്പെടുന്നു. അവർക്ക് വേണ്ടിയാണ് കാട്ടാളൻ രോഷം കൊള്ളുന്നത്. പ്രകൃതി എല്ലാവരുടെയും അമ്മയാണ്. പ്രകൃതിക്ക് മേൽ ഉണ്ടാകുന്ന എല്ലാ കടന്നുകയറ്റങ്ങളും എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ ബാധിക്കും. കവിതയുടെ ഉള്ളടക്കത്തിലേക്ക് പോകാം. ചുട്ടുചാമ്പലാക്കപ്പെട്ട വനത്തിന് നടുവിൽ നെഞ്ചത്ത് രോഷത്തിന്റെ പന്തവും കുത്തി കാട്ടാളൻ നിൽക്കുന്നു. പെറ്റുകിടക്കുന്ന ഈറ്റപ്പുലിയുടെ ശൗര്യമാണ് കാട്ടാളന്റെ കണ്ണുകൾക്ക്. വാത്സല്യത്തിന്റെയും സംരക്ഷണത്തിന്റെയും വന്യമായ മാതൃബിംബമാണ് ഈറ്റപ്പുലി. കരിമൂർഖന്റെ വാല് പോലെ പുരികം പാതി വളച്ചാണ് കാട്ടാളന്റെ നിൽപ്പ്. സർപ്പരോഷത്തോടെ പ്രതികാര ദംശത്തിന് വെമ്പുന്ന കാട്ടാളന്റെ ഭാവമാണിത്. കാട്ടാളന്റെ ഉള്ളിൽ അടങ്ങാത്ത പകയുണ്ട്. നെഞ്ചത്ത് രോഷത്തിന്റെ പന്തവും കുത്തി നിൽക്കുന്നത് അതുകൊണ്ടാണ്. ആകാശത്ത് അച്ഛൻ ചത്തുകിടക്കുന്നത് കണ്ട് നടങ്ങിയും അമ്മ മലയോരത്തിരുന്ന് ദഹിക്കുന്നത് കണ്ട് കലങ്ങിയും കാട്ടാളൻ നിൽക്കുന്നു. ജഡമായി പോകുന്ന മലയും ആകാശവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭൂമിയുടെ മുലകളാണ് മലകൾ. മുലപ്പാതി മുറിഞ്ഞ പ്രകൃതിയുടെ കനൽവിളി ചാട്ടുളയായി കരളിൽ ചെന്ന് ആഞ്ഞു തറയ്ക്കുക കൂടി ചെയ്തപ്പോൾ കാട്ടാളൻ അലറി വിളിച്ചു. അമ്പേറ്റ കരിമ്പുലിയെപ്പോലെ, ഉരുൾപൊട്ടിയ മാമല പോലെ ഭൂമിയാകെ ഉലയ്ക്കുന്ന അലർച്ചയായിരുന്നു അത്. അലകടലിന്റെ വേരുപറിക്കാൻ എന്ന വണ്ണം രോഷത്തോടെ കാട്ടാളൻ കുതിറി. മഴനീരിനു വേണ്ടി മാനം നോക്കിയിരുന്ന് തേങ്ങിക്കരയുന്ന വേഴാമ്പൽ പക്ഷിയെപ്പോലെ കാട്ടാളൻ ഒരു നിമിഷം ഇരുന്നു. എന്നാൽ ആകാശത്തിന് മൗനമാണ്. മാന്തോപ്പുകൾ ഉരുകുന്നു. ആ മണ്ണിൽ കാട്ടാളൻ ഇരുന്നു. കാർമേഘം ചത്തുകിടക്കുന്ന വിഷം നിറഞ്ഞ കടലായി ആകാശം കാട്ടാളന് അനുഭവപ്പെടുന്നു. കരിമരണം കാവലിരിക്കുന്ന നോവിന്റെ കോട്ടയിലാണോ ഞാൻ? എവിടെയാണ് എന്റെ കിനാക്കൾ വിതച്ച ഇടിമിന്നലും പൂക്കും മാനം? തുളസിക്കാടുകളും ഈറൻമുടി കോതിയ സന്ധികളും എവിടെ? പച്ചപ്പയ്യുകൾ ചാടി നടക്കുന്ന മുത്തങ്ങ പുല്ലുകൾ എവിടെ? കറുകപ്പുൽ തുമ്പത്ത് നിലാവ് തൂകിയ രാവുകൾ ഇന്നില്ല. കാറ്റിന്റെ ചിലങ്കകൾ കെട്ടി കാട്ടാറിന്റെ തരിവിളം മുട്ടി കരിവീട്ടി കാതൽ പോലെയുള്ള ഉടൽ പിണഞ്ഞ് കൺപീലികളാവുന്ന കാട് വിടർന്ന് കവിള് തഴകീഴ് വളഞ്ഞ് മുടിക്കെട്ട് അഴിഞ്ഞ് ഉടലിളകി അരക്കെട്ടിളകി മുലയിളകി കാർമുടി ചിതറിച്ച് കാടത്തികൾ ചേലമരത്തിൻ ചോട്ടിൽ ചൂടത്ത് കളിക്കുമ്പോൾ മുളനാഴിയിൽ നിറച്ച പഴച്ചാറ് മോന്തി ലഹരി പിടിച്ച് മാഞ്ചോട്ടിൽ താളം കൊട്ടി തലയാട്ടിയ ഞാൻ ഇന്ന് എവിടെയാണ്? തേൻ കൂടുകൾ തേടിപ്പോയ ആൺകുട്ടികളും പൂക്കുട നിറയ്ക്കാൻ പോയ പെൺകുട്ടികളും ഇന്ന് എവിടെ പോയി? മുലപ്പാൽ ചുണ്ടിലൊട്ടിയ ആമ്പൽ പൂമുട്ട് പോലുള്ള കുരുന്നുകൾ എവിടെയാണ്? അവരുടെ തളിരെല്ലുകൾ കരിയുന്ന മണമാണോ നാടികളിൽ തറയുന്നത്? പൂക്കൾ ഉരുകിയൊലിക്കുന്ന നിറമാണോ ദിക്കുകളിൽ നിറയുന്നത്? ഈറ്റപ്പുലി മുരുളുന്ന കാട്ടാളന്റെ കണ്ണിൽ ഒരു തീത്തുള്ളി ഊറിയടർന്നു. കാട്ടാളൻ നട്ടല് നിവർന്നെഴുന്നേറ്റ് കർത്തവ്യ നിരതനാകുന്നു. ചുരം മാന്തി എഴുന്ന കരുത്തിന്റെ തിരമാലകൾ ചീറിയലച്ചു. വേട്ടക്കാരായ അവരുടെ കൈകൾ ഞാൻ കൽമഴുവേകി വെട്ടും. മലതീണ്ടി അശുദ്ധം ചെയ്തവർ തലയില്ലാതെ ആറ്റിലൂടെ ഒഴുകണം. മരങ്ങൾ അരിഞ്ഞവർ, എന്റെ കുലം മുടിച്ചവർ, അവരുടെയെല്ലാം കുടൽമാലകൾ കൊണ്ട് ഭൂമിയിൽ ഞാൻ മാലകൾ തൂക്കും. അവരുടെ കുടലൂരിയെടുത്ത് ഞാൻ കുഴലൂതി വീണ്ടും വീണ്ടും വിളിക്കും. മത്താടി മയങ്ങിയ ശക്തികൾ വീണ്ടും എത്തിച്ചേരും. ഞാൻ ചിലപ്പോൾ വില്ല് കുലയ്ക്കും. ഞാൻ കുലച്ച വില്ലിൽ പ്രാണഞരമ്പുകൾ പിരിച്ച്
ഞാൻ പിടിപ്പിച്ച് അതിൽ ഇടിമിന്നലൊടിച്ച് ഉണ്ടാക്കുന്ന അമ്പ് തുടുക്കും. അത് അഗ്നിത്തിരയായി കാർമുകിലിൽ ചെന്നുരഞ്ഞ് പൊരിചുതറുകയും അത് പേമഴയായി പൊഴിയുകയും ചെയ്യും. അങ്ങനെ പൊടിവേരുകളുമായി പടർന്ന് മുളപൊട്ടി വളരും. ഒരു സൂര്യൻ ഉദിക്കും. വളരുന്ന വനഭംഗികൾ ആടിത്തെളിയും. വനത്തിന്റെ ഉയർച്ചയിൽ ദുഃഖം തകർന്നു പോകും. ഞാൻ അന്ന് ചിരിക്കും എന്ന് കാട്ടാളൻ പറയുന്നു. ഇതാണ് കടമ്മനിട്ടയുടെ കിരാതവൃത്തം എന്ന കവിതയുടെ ആശയം.